നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിലെ അന്തേരി ഈസ്റ്റിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ 10,000+ വോട്ടുകളുമായി ഋതുജ മുന്നേറുകയാണ്. ശക്തമായ ആധിപത്യമാണ് ശിവസേന ആദ്യ മണിക്കൂറിൽ തന്നെ പുറത്തെടുത്തത്. ആദ്യ 2 റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഋതുജയുടെ ഭൂരിപക്ഷം 5,000 വോട്ടുകൾ കടന്നിരുന്നു. ശക്തമായ അടിയൊഴുക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ആദ്യം പ്രവചിച്ച അന്തേരി ഈസ്റ്റിൽ BJP സ്ഥാനാർത്ഥിയെ പിൻവലിച്ചതോടുകൂടി ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ വിജയം ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു. അതിനുശേഷം പിന്നെ വോട്ടെണ്ണൽ വെറും സാങ്കേതികപരമായ ഒരു കാര്യം മാത്രമാണെന്ന് എല്ലാവരും വിധിയെഴുതി. ശരത് പവാറും ഉദ്ധവ് താക്കറെയും കൂടെ യോജിച്ചപ്പോൾ മഹാരാഷ്ട്രയിൽ കടപുഴകി വീണത് BJPയുടെ സ്വപ്നങ്ങളായി. ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ് എന്ന മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി, ഏറ്റവും കരുത്തനായ സാരഥി, BJPക്ക് വേണ്ടി നാഗ്പൂരിൽ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും നാഗ്പൂർ മേഖല കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തിയത് മഹാവികാസ് അഘാടി സഖ്യത്തിന്റെ ദീർഘകാലത്തെ സ്വപ്നം തന്നെയാണ്. നാഗ്പൂര് പോലെ കുത്തകയായ BJPയുടെ സ്ഥലങ്ങൾ, പ്രത്യേകിച്ചും RSSന്റെ ശക്തി കേന്ദ്രം എങ്ങനെ കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തി എന്നുള്ളത് എല്ലാവരും അത്ഭുതത്തോടുകൂടി തന്നെയാണ് വീക്ഷിക്കുന്നത്. RSSന്റെ ചിട്ടയായ മുന്നേറ്റമുണ്ട്, ഒരു പ്രവർത്തനമുണ്ട്, രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുകൂലമാകുന്ന ശൈലിയുണ്ട് ഒക്കെ അവർ എടുത്തു പറഞ്ഞിട്ടും എന്തുകൊണ്ട് അവരുടെ പോഷക സംഘടനയായ BJPക്ക് നാഗ്പൂരിൽ മുന്നേറാൻ കഴിയുന്നില്ല? അതിനുത്തരം ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ: ചിട്ടയായ കോൺഗ്രസിന്റെ പ്രവർത്തനം. ഒപ്പം മഹാവികാസ് അഘാടി സഖ്യത്തിൽ ഓരോരുത്തരും ശക്തമായി തന്നെ മുന്നേറുന്നു. ശിവസേനയെ പണ്ട് അകമഴിഞ്ഞ് സഹായിച്ച പ്രസ്ഥാനമാണ് RSS, തിരിച്ചും അങ്ങനെ തന്നെ. അതുകൊണ്ട് RSSന് ഒരിക്കലും ശിവസേനയെ കൈവിടാൻ കഴിയില്ല. ഷിൻഡെ BJPയുടെ ഒപ്പം ചേർന്നാൽ ഷിൻഡെക്ക് പയ്യെ സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെടും എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് എന്ന് എല്ലാവരും പറയുന്നു. കാരണം ഏക്നാഥ് ഷിൻഡെ ഇപ്പോൾ പാർട്ടിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. BJPക്കാകട്ടെ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ട എന്ന രീതിയിലാണ്. ഷിൻഡെ രാജിവെക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അന്തേരി ഈസ്റ്റിലെ ഫലം ജനങ്ങൾ മഹാരാഷ്ട്രയിൽ മൊത്തത്തിലായി കൊടുക്കുന്നതിന് തുല്യമായാണ് ഉദ്ധവ് താക്കറെ വിഭാഗം ഇതിനെക്കുറിച്ച് പറയുന്നത്. താക്കറെ പറഞ്ഞൊരു കാര്യമുണ്ട്, വൈകിയായിരുന്നാലും ജനങ്ങൾ അവരുടെ സമ്മതിദാനം ഉപയോഗിച്ച് യഥാർത്ഥ പോരാളിയെ കണ്ടെത്തും. മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി കഴിഞ്ഞ മഹാമാരി കാലത്ത് പോരാട്ടം നടത്തിയ ഒരു വ്യക്തിയാണ് താൻ. അതുകൊണ്ട് അദ്ദേഹത്തിനെ അങ്ങനെ മറക്കാൻ മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്കാകുമോ എന്നാണ് ഉദ്ധവ് താക്കറെ ചോദിക്കുന്നത്. താക്കറെയുടെ രാഷ്ട്രീയം എന്താണെന്ന് BJPക്കാർക്ക് നന്നായി അറിയാം. BJP 2nd പാർട്ടിയായിരുന്നു മഹാരാഷ്ട്രയിൽ. അവിടെ ഹിന്ദുത്വവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സങ്കല്പവും ഒക്കെ കെട്ടുപിണഞ്ഞിരുന്ന കാലമുണ്ട്. അവിടെ ബാൽസാഹിബ് താക്കറെ ശിവജി പാർക്കിൽ നടത്തിയ ഐതിഹാസികമായ പ്രസംഗമുണ്ട്. അതൊക്കെ ഒന്ന് എടുത്തു വെച്ച് കേൾക്കുന്നത് ഷിൻഡെക്ക് നല്ലതായിരിക്കും. സമയോചിതമായ ഇടപെടലാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ നടത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം വേണ്ടി വന്നാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന് ആ പാർട്ടിയിലേക്ക് ലയിക്കുമെന്ന് പറഞ്ഞ ശരത് പവാറിന്റെ ആ മാജിക്കൽ പവർ അത് കാണാതെ പോകരുത്. രാഷ്ട്രീയത്തിനകത്ത് ഇങ്ങനെയും ചിലർ പ്രവർത്തിക്കുമെന്നും പാർട്ടി വിട്ടതോ പ്രത്യേകമായ ഫാക്ഷൻ ഉണ്ടാക്കിയതോ ഒന്നുമല്ല, ആവശ്യം വന്നാൽ പാർട്ടിയോടൊപ്പം നിൽക്കും, ഈ പ്രസ്ഥാനം നിലനിന്ന് കാണണം എന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പറയുന്നതാണ് സത്യം. മുനുകോടിയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ചരിത്ര മുന്നേറ്റമാണ് നടക്കുന്നത്. ഇത് ഒരു സൂചനയാണ്. ദേശീയതലത്തിൽ BJPയുടെ പണാധിപത്യത്തിനെതിരെ ജനാധിപത്യത്തിന്റെ വിജയം എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യം.